ഏക സിവിൽ കോഡ് ഒരു നുണക്കഥയുടെ രണ്ടാം ഭാഗത്തേക്ക് സ്വാഗതം. അംബേദ്കർ ഏക സിവിൽ കോഡ് ആശയത്തെ പിന്തുണച്ചിരുന്നോ? ഉണ്ടെന്നും ഇല്ലെന്നും പറയാം. ആശയക്കുഴപ്പം അന്നേയുള്ളതാണ്. കൂരിരുട്ടിൽ കറുത്ത പൂച്ചയെ തിരയിലായിരുന്നു ഏക സിവിൽ കോഡ് ചർച്ച. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ വിഷയത്തിൽ നടന്ന ചർച്ചയുടെ പ്രധാന ഭാഗം അരങ്ങേറിയത് 1948 നവംബർ 23-നായിരുന്നു. മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പ്രസംഗിച്ചു തുടങ്ങിയത് ഇന്ത്യൻ ബഹുസ്വരതയിൽ ഊന്നിയായിരുന്നു. ഇത്തരമൊരു വകുപ്പ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ സ്വന്തമായി വ്യക്തി നിയമങ്ങൾ അനുവർത്തിക്കുന്നതിന് ആധാരമായി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പുലർത്തിപ്പോരുന്ന ഏത് ജനവിഭാഗത്തിനും സമുദായത്തിനും ആയത് ഉപേക്ഷിക്കുന്നതിനെതിരെ തീരുമാനമെടുക്കാനുള്ള വ്യവസ്ഥ കൂടി ചേർക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. സമൂഹങ്ങൾ തലമുറയായി അനുവർത്തിച്ചു വരുന്നവയിൽ ഇടപെടുക എന്നത് അവരുടെ ജീവിത രീതിയിലേക്കുള്ള കടന്നുകയറ്റമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പശ്ചിമബംഗാളിൽ നിന്നുള്ള അംഗം നാസറുദ്ദീൻ അഹമ്മദും ഇതേ രീതിയിൽ ദീർഘമായി സംസാരിച്ചു. എല്ലാ മതസമൂഹങ്ങൾക്കും അവരുടേതായ മതനിയമങ്ങൾ ഉണ്ട്. ഇത്തരം സിവിൽ നിയമങ്ങൾ അവരുടെ മതവിശ്വാസത്തിൽ നിന്ന് അടർത്താനാകാത്തതാണെന്നും ഇത് മുസ്ലിങ്ങളുടെ വിഷയം മാത്രമായി കാണരുതെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിങ്ങളുടെ പിന്തുടർച്ചാവകാശം, വിവാഹം, വിവാഹമോചനം തുടങ്ങിയവ പരിപൂർണമായി മതത്തെ ആധാരമാക്കിയുള്ളതാണെന്ന് മെഹബൂബ് അലി ബേഗ് സാഹിബ് ചൂണ്ടിക്കാട്ടി. പിന്നീട് ലോക്സഭാ സ്പീക്കറായി മാറിയ അനന്തശയനൻ അയ്യങ്കാർ മുസ്ലിം വിവാഹ രീതിയെ തന്നെ പ്രശ്നവൽക്കരിച്ചുകൊണ്ടാണ് മറുപടിക്ക് തുനിഞ്ഞത്. മുസ്ലിം വിവാഹം മാറ്റർ ഓഫ് കോൺട്രാക്ട് മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഖുർആൻ വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഉടമ്പടിക്ക് മാത്രമേ ശരീഅത്ത് നിയമത്തിന്റെ കണ്ണിൽ നിലനിൽപ്പുള്ളൂ എന്ന കാര്യം ബഹുമാനപ്പെട്ട അംഗം മനസ്സിലാക്കണമെന്ന് ബേഗ് തിരിച്ചടിച്ചു. കെ എം മുൻഷിയാണ് പിന്നീട് സംസാരിച്ചത്. മുസ്ലിങ്ങളോ ന്യൂനപക്ഷ വിഭാഗങ്ങളോ മാത്രമല്ല ഏകീകൃത സിവിൽ കോഡിനായി ത്യാഗം ചെയ്യേണ്ടത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ഹിന്ദു അംഗങ്ങൾക്കെല്ലാം പ്രതിഷേധമുണ്ട്. എന്നിട്ടും അവർ വാദിക്കുന്നത് ഈ വകുപ്പിൽ ഭേദഗതി പാടില്ലെന്നാണ്, മുൻഷി ഓർമ്മിപ്പിച്ചു. അപ്പോൾ അടുത്ത പ്രശ്നം ഉയർന്നു വന്നു. എല്ലാ വ്യക്തി നിയമങ്ങളെയും അവസാനിപ്പിച്ച് ഏകീകൃതമായ ഒന്ന് കൊണ്ടുവരുമ്പോൾ ഏത് വ്യക്തി നിയമത്തെയാകും ആധാരമാക്കുകയെന്ന് മുസ്ലിം അംഗങ്ങൾ ചോദിച്ചു. അത് ഹിന്ദു നിയമങ്ങളാണെന്ന് വെച്ചാൽ അവർക്കിടയിൽ വിവിധ സമ്പ്രദായങ്ങളിൽ ഏത് സ്വീകരിക്കും? ഇങ്ങനെ ആശയക്കുഴപ്പത്തിൻ്റെ നാളുകളിലേക്ക് വ്യക്തി നിയമങ്ങളെ തള്ളിവിടുന്നത് കൊണ്ട് എന്ത് ഗുണമാണ് കിട്ടാൻ പോകുന്നത്? മറുപടികൾ പലതും പല കോണിൽ നിന്നും ഉയർന്നെങ്കിലും ഒന്നും തൃപ്തികരമായിരുന്നില്ല. ഒടുവിൽ ഏകീകൃത സിവിൽ കോഡിനായുള്ള ആഹ്വാനം ഒറ്റവരിയിൽ അവസാനിച്ചു. സ്റ്റേറ്റ് ഷാൽ എൻഡ്യുവർ ടു സെക്യുവർ ഫോർ സിറ്റിസൺസ് എ യൂണിഫോം സിവിൽ കോഡ് ത്രൂ ഔട്ട് ദി ടെറിട്ടറി ഓഫ് ഇന്ത്യ. ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് അംബേദ്കർ ഇപ്രകാരം പറഞ്ഞു. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള അംഗങ്ങൾ മുന്നോട്ട് വെച്ച ഭേദഗതികൾ അംഗീകരിക്കാൻ നിർവാഹമില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പു നൽകാൻ സാധിക്കും. ഒരാൾ പൗരനായിരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ അയാളുടെ മേൽ ഏകീകൃത സിവിൽ കോഡ് അടിച്ചേൽപ്പിക്കില്ല. ഇത്തരമൊരു ഏക കോഡ് അംഗീകരിക്കാൻ തയ്യാറുണ്ടെന്ന് പ്രഖ്യാപിക്കുന്നവർക്ക് മാത്രമേ അത് ബാധകമാകൂ. എന്തുകൊണ്ടാണ് അംബേദ്കറിനോ യൂണിഫോം സിവിൽ കോഡിൻ്റെ വക്താക്കൾക്കോ ഇതിനായുള്ള വ്യവസ്ഥ ഒറ്റവരിയിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതിരുന്നത്? ദളിത് എഴുത്തുകാരൻ കെ കൊച്ചി നിരീക്ഷിക്കുന്നത് നോക്കൂ. അംബേദ്കർ ഇത്തരമൊരു നിലപാടിൽ എത്തിച്ചേരാൻ കാരണം ഏകീകൃത സിവിൽ കോഡിന് അടിസ്ഥാനം ഹിന്ദുമതത്തിന്റെ ധർമ്മ സംഹിതകളായിരിക്കുമെന്നും ആ സംഹിതകൾക്ക് ഒരു ദേശീയ സമൂഹ രൂപവത്കരണം അസാധ്യമാണെന്നുമുള്ള തിരിച്ചറിവ് അംബേദ്കറിനുണ്ടായിരുന്നുവെന്ന് കെ കൊച്ചു പറയുന്നു. സത്യത്തിൽ അംബേദ്കർ തടിയൂരുകയാണ് ചെയ്തത്. താൻ മൗലികാവകാശങ്ങളുടെ കാര്യത്തിൽ മുന്നോട്ട് വെച്ച ആശയഗതികളെ ഏകീകൃത സിവിൽ കോഡ് റദ്ദാക്കുന്നുവെന്ന ഭീതി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. ന്യൂനപക്ഷ സമുദായക്കാർക്കും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന ചില സമുദായക്കാർക്കും പ്രത്യേക സംരക്ഷണങ്ങൾ നൽകുന്നതിനെ ചൊല്ലി ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ചിലർ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചപ്പോൾ അംബേദ്കർ പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ചില സംരക്ഷണങ്ങൾ ഭരണഘടനാ നിർമ്മാണ സഭ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് തികച്ചും ബുദ്ധിപൂർവമാണെന്ന കാര്യത്തിൽ അശേഷം സംശയമില്ല. ന്യൂനപക്ഷം ഉണ്ടെന്നുള്ള കാര്യം തന്നെ ഭൂരിപക്ഷം നിഷേധിക്കുന്നത് ശരിയല്ല. ന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പ് അംഗീകരിച്ചേ പറ്റൂ. ഭരണഘടനാ നിർമ്മാണ സഭ മുന്നോട്ട് വെച്ചിട്ടുള്ള പരിഹാരം ഈ ലക്ഷ്യം കൈവരിക്കാൻ സഹായിക്കുമെന്നതുകൊണ്ട് സ്വാഗതാർഹമാണ്. ന്യൂനപക്ഷ സംരക്ഷണത്തിനെതിരായി ഒരു തരം മതഭ്രാന്ത് തന്നെ പ്രകടമാക്കിയിട്ടുള്ള യാഥാസ്ഥിതികരോട് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്,
ന്യൂനപക്ഷങ്ങൾ വികാര വിക്ഷുബ്ധരാണ്. അതിൻ്റെ പൊട്ടിത്തെറിക്കലിൽ രാഷ്ട്രത്തിൻ്റെ ഊടും പാവും തകർന്നുപോയേക്കാം. യൂറോപ്പിൻ്റെ ചരിത്രം ഇതിന് വേണ്ടത്ര തെളിവ് നൽകുന്നു. രണ്ടാമത്തേത്, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ അവരുടെ നിലനിൽപ്പ് തന്നെ ഭൂരിപക്ഷത്തിൻ്റെ കൈകളിൽ അർപ്പിക്കാൻ സമ്മതിച്ചിട്ടുണ്ട് എന്ന വസ്തുതയാണ്. കോഡ് ഏകീകരണ ചർച്ചകൾ ഉപസംഹരിച്ചുകൊണ്ട് അംബേദ്കറിന് ഇങ്ങനെ കൂടി പറയേണ്ടി വന്നു. നമുക്ക് ഈ രാജ്യത്ത് എല്ലാ മനുഷ്യബന്ധങ്ങളെയും ഉൾക്കൊള്ളുന്ന ഏകരൂപമായ നിയമസംഹിത നിലവിലുണ്ട്. നമുക്ക് രാജ്യത്തൊട്ടാകെ പ്രാബല്യമുള്ള ഏകരൂപവും സമ്പൂർണവുമായ ക്രിമിനൽ നിയമവും ഉണ്ട്. പീനൽ കോഡിലും ക്രിമിനൽ നടപടിക്രമങ്ങളിലും അത് അടങ്ങിയിരിക്കുന്നു. സ്വത്ത് ബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തൊട്ടാകെ പ്രാബല്യമുള്ള ഒരു വസ്തു കൈമാറ്റ നിയമവും ഉണ്ട്. പിന്നെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റേഷൻ നിയമങ്ങളുണ്ട്. വേറെയും അനേകം നിയമങ്ങൾ എനിക്ക് ചൂണ്ടിക്കാട്ടാനാകും. ഇവയൊക്കെ ഈ രാജ്യത്തിന് ഫലത്തിൽ ഒരു സിവിൽ കോഡ് ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? വ്യക്തി നിയമങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുന്നത് രാജ്യത്തിൻ്റെ ഐക്യത്തെ ഒരു നിലക്കും ഹനിക്കുന്നില്ല എന്ന് തന്നെയല്ലേ? അംബേദ്കർ പൂർണ്ണ മനസ്സോടെ ഏക സിവിൽ കോഡിനെ പിന്തുണച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി. way2nikah.com, the exclusive Muslim matrimonial site.